ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേര് വ്ളോഗ് കണ്ടിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് എനിക്ക് കമൻസ് അയച്ചിരുന്നു. പിന്നെ പലരും വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കാൻ പോവുകയാണ്, വാശിയോടുകൂടി ഈ തവണ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, അവരുടെ കഥ ഞാൻ പറയുന്നത് പോലെ തോന്നി എന്നൊക്കെ. എന്തായാലും ഒത്തിരി സന്തോഷം. എൻ്റെ ലൈഫിലും ഒരു വലിയ മാറ്റം നടന്നു. ഇതവണ്ണം കൊണ്ട് വിഷമിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രയോജനമാവട്ടെ, ഒരു ചെറിയൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വ്ളോഗ് ചെയ്തത്. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട്, എന്നാൽ ഞാനിങ്ങനെ ഒത്തിരി വർത്തമാനം പറയുന്ന ആളായതുകൊണ്ട് വലിച്ചു നീട്ടി പറയാതെ കറക്റ്റായിട്ട് ഞാൻ എന്തൊക്കെയാണ് രാവിലെ കഴിച്ചത്, ഉച്ചയ്ക്ക് വൈകിട്ടും ഒക്കെ കഴിച്ചത് എന്താണ്, എത്ര കാലറി വെച്ച് നമുക്ക് ഒരു നേരം കഴിക്കണം എന്നൊക്കെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഈ ഒരു വ്ളോഗ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കുടിക്കും. പിന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിയെ പതിയെ അതിൻ്റെ എണ്ണം കൂട്ടാം. ഒരു 3 ഗ്ലാസ് വരെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ഗ്രീൻ ടീ കുടിക്കാം. ഇനി ഗ്രീൻ ടീ നിങ്ങൾക്ക് കുടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചെമ്പരത്തി പൂവില്ലേ, അതിൻ്റെ ഒരു ഇപ്പോൾ അവിടെ നാട്ടിലൊക്കെ ചെമ്പരത്തിയുടെ ചായപ്പൊടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, ഹെർബൽ ടീ ഒക്കെ അവൈലബിൾ ആണ്. അത് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ച്, പിന്നെ നമ്മുടെ ആവശ്യമാണ്, എങ്ങനെയും നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് ഹെർബൽ ടീ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചിട്ട് അത് കുടിക്കുക രാവിലെ. അതും കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അത് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്, അതായത് നമുക്ക് ഗൂഗിളുണ്ട്, ഇപ്പോൾ എന്ത് വേണമെങ്കിലും സെർച്ച് ചെയ്യാം. ഇപ്പോൾ എത്ര ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എത്ര ഇഡ്ഡലി കഴിക്കാം, ഇഡ്ഡലിയും ചട്നിയും കൂടി എത്ര കാലറി ആവും എന്നുള്ളത് നോക്കുക. പിന്നെ മെയിനായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ ചായയും കാപ്പിയും നമ്മൾ ഒഴിവാക്കാണ്. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു, എന്തിനാണ് ഈ ചായ കുടിക്കാമല്ലോ, അത് നമുക്ക് 1400 കാലറിയിൽ നിർത്താമല്ലോ എന്ന്. ഓക്കെ, അത് പറ്റും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിക്കാവുന്നതിൻ്റെയൊക്കെ മാക്സിമം കഴിച്ചിട്ടാണല്ലോ ഈ ഒരു അവസ്ഥയിലെത്തിയത്. അപ്പോൾ ഈ ചായ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക്, നമ്മൾ മനുഷ്യരല്ലേ, സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും ഓക്കെ ഒരു പരിപ്പുവടേ ആയാലെന്താ, വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് തോന്നും അന്ന് ഒരു ബോണ്ടയോ ഒരു പരിപ്പുവടയോ ഒക്കെ കഴിച്ചാലോ എന്ന് തോന്നും, അല്ലെങ്കിൽ ഒരു ഉണ്ണിയപ്പം കഴിച്ചാലോ എന്താ കുഴപ്പമെന്ന് തോന്നും. ഇത് അങ്ങനെ അങ്ങനെ നമ്മളങ്ങ് എന്താ പറയുക, നമ്മുടെ ശ്രദ്ധക്കുറവും കൊണ്ട് കൈവിട്ട് പോകും പതിയെ ഡയറ്റ്. അപ്പോൾ അത് പറ്റില്ല. ചായയും കാപ്പിയും നിർത്തി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ചായയുടെ കൂടെയുള്ള ബിസ്ക്കറ്റ് കഴിക്കുന്ന പരിപാടിയാണ് ആദ്യം ഉപേക്ഷിക്കുന്നത്. ആ പരിപാടിയെ വേണ്ട, കാരണം ഒരു ബിസ്ക്കറ്റിൻ്റെ, ഞങ്ങളിവിടെ കഴിക്കുന്ന ഒരു കുക്കിക്ക് 72 കാലറിയാണ്. അപ്പം ഞാനൊരു 5-6 എണ്ണം അത് കഴിച്ചാൽ തന്നെ എത്രയായി, 1700 കാലറിയായി. അപ്പം അത് പിന്നെ അതിൻ്റെ പുറത്താണ് ഞാൻ പിന്നെ രാവിലത്തെ ചായയും ബിസ്ക്കറ്റും കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം പിന്നെ എങ്ങനെ എൻ്റെ വണ്ണം കുറയും? അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ചായയും കാപ്പിയൊക്കെ വേണ്ടാന്ന് വയ്ക്കുന്നത്. പിന്നീട് നമ്മൾ പതിയെ പതിയെ നമ്മൾ വളരെ കുറച്ച് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് തന്നെ ഈ ചായ കുടിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ മാക്സിമം വെള്ളം കുടിക്കുക, അതാണ് നമ്മുടെ മെയിൻ പോളിസി. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 3 മണിക്കുള്ളിൽ തന്നെ ഒരു 2 ലിറ്റർ വെള്ളം കുടിക്കണം. പിന്നെ ഇനി നിങ്ങൾക്ക് അത്ര ക്രേവിങ്ങോ ഉണ്ട്, വിശക്കുവാണ് അല്ലെങ്കിൽ പിന്നെ ഒരു മധുരം കഴിക്കാനുള്ള ഒരു ക്രേവിങ്ങോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിൾ കഴിക്കുക കേട്ടോ. നാട്ടിൽ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിക്കുക. പിന്നെ വാട്ടർമെലൺ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അത് ഭയങ്കരമായിട്ട് മധുരം കൂടുതലുള്ളതുകൊണ്ട് വാട്ടർമെലണും പിന്നെ ഗ്രേപ്സും ഒന്നും അധികം കഴിക്കേണ്ട. പിന്നെ നമുക്ക് പൊട്ടേറ്റോ, ക്യാരറ്റ്സ്, മണ്ണിനടിയിലുണ്ടാകുന്ന ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ ഓട്സ് ആണ് കഴിക്കുന്നത്. ഈ ഒരു ഓട്സ് എന്ന് പറയാനുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഓട്സ് അല്ല, കുറച്ചുകൂടി ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ട് ഇതുപോലെ തന്നെ കെലോഗ്സ് അവിടെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാലറി നല്ല വ്യത്യാസമുണ്ട്. ഇത് 45 ഗ്രാമിന് 158 കാലറി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരാൾ, ഞാനും രഞ്ജിത്തും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് 180 എടുക്കണം, ഒരാൾക്ക് 90 ഗ്രാം എടുക്കാം. അങ്ങനെ ആകുമ്പോൾ 300-ന് അടുത്ത് കാലറിയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ പാലും നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്കിപ്പം ഒരാൾക്ക് 90 ഗ്രാം എപ്പിടി പോയി. അപ്പം നമുക്ക് രണ്ടു പേർക്കും കൂടി ഉള്ള എടുക്കാം, 180 എടുക്കാം. ഓക്കെ, 182 ആയിട്ടോ, 182 ഗ്രാംസ് ആണ്. ഇനി പാലും കൂടി എടുക്കും. അപ്പം ഞങ്ങൾ രണ്ടു പേർക്കും കൂടി 200 ml പാലാണ് എടുക്കുന്നത്.
ഞാൻ ഇവിടെ നമുക്ക് പല മിൽക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് ഓട്ട് മിൽക്കാണ് ഞങ്ങൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഈ ഓട്ട് മിൽക്കിനുണ്ടല്ലോ 100 ml 61 കാലറി ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി 200 ml പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് അളന്നെടുക്കുവാണ്. പിന്നെ വേറെ എന്താ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പേരിന് മാത്രം കേട്ടോ ഓട്സിന് ഈ ഒരു പാൽ ചേർക്കുന്നുള്ളൂ. അപ്പം 400 കാലറി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കഴിക്കാം. നമുക്ക് കാലറി വേണ്ടത് ഒരു ദിവസത്തിൽ 2000 to 2500. ശരിക്കും ലേഡീസിന് 2000 മതി, പിന്നെ ജെൻസിനാവുമ്പോൾ 2500 വരെ കഴിക്കാം. അപ്പം നമ്മൾ ശരിക്കും 1200 നിർത്താനാണ് പ്ലാൻ. അപ്പോൾ അങ്ങനെയാണ് ഈ 400 വെച്ചിട്ടുള്ളത്. കാരണം എങ്ങനെ പോയാലും നമ്മൾ ഇടയ്ക്ക് ഒരു ആപ്പിളൊക്കെ കഴിക്കുമ്പോൾ ഈ എത്ര അളന്ന് നമ്മൾ കഴിച്ചാലും ഒരു 1300 ആവും. അപ്പോൾ നമ്മളുടെ പ്ലാൻ ഒരു 1200 നിർത്തണം. 1400 വരെ പോയാലും കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ വെയിറ്റ് ഹൈറ്റൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ 200 ml പാലെടുക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓട്സിൽ 200 ml പാല് ചേർക്കും. ഇതുപോലെ തന്നെ ഇവിടെ വേറെ ഒത്തിരി ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ 200 ml നമുക്കിവിടെ 95 കാലറിയാണ് ഈ ഒരു പാലിന്. അതുപോലെ തന്നെ ഇവിടെ സ്കിംഡ് മിൽക്ക്, അത് സെമി സ്കിംഡ്, ഇത് സ്കിംഡ് മിൽക്ക്. ഇതിന് 200 ml 71 കാലറിയാണ്. അപ്പോൾ ഓരോ പാലിനനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇത് ആൽമണ്ട് ആണ്. ആൽമണ്ട് മിൽക്കിന് എത്രയാ നോക്കട്ടെ, 250 ml 38 കാലറിയാണ്. 100 ml വളരെ കുറവാണല്ലോ, 15 കാലറി ഉള്ളൂ. അപ്പം നമ്മൾ ഈ ആൽമണ്ട് മിൽക്കൊക്കെ അവിടെ കിട്ടുമല്ലോ, എന്തായാലും ആൽമണ്ട് മിൽക്ക് കിട്ടും. പിന്നെ നമുക്ക് പാല് ഇച്ചിരി നല്ല കട്ടിയുള്ള പാല് കിട്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് യൂസ് ചെയ്യാലോ, അങ്ങനെയും ചെയ്യാം. അപ്പോൾ സമയം 2:30 ആയി. ഇന്ന് ഞാൻ 3 ചപ്പാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, നടക്കാനൊക്കെ പോയതുകൊണ്ടായിരിക്കും. പിന്നെ ഇതൊരു വെജിറ്റബിൾ കറിയാണ്, പിന്നെ ഇത് കുറച്ച് ലെറ്റ്യൂസ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാലഡ്സൊക്കെ ചേർക്കാം, അതിന് വലിയ കാലറീസ് വരുന്നില്ല. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലഞ്ച് കഴിക്കുന്നതിന് 1.5 മണിക്കൂർ മുമ്പേ വെള്ളം കൂടി നിർത്തണം. ലഞ്ച് കഴിച്ചതിന് ശേഷം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ വെള്ളം കുടിക്കാവുള്ളൂ. അതായത് വെള്ളം കുടിച്ചിറക്കി മാക്സിമം, ഇപ്പം നമ്മുടെ നെഞ്ചത്ത് നട്ടോ നമ്മൾ നിർത്തുമല്ലോ, അതായിരിക്കാം മെയിൻ പർപ്പസ്. എനിക്കറിയില്ല, നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു എന്നാണ്. എന്തായാലും അത് ഫോളോ ചെയ്തിട്ടാണ് എൻ്റെ 5 കിലോ കുറഞ്ഞത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഈ എനിക്ക് ചില സമയത്ത് ഈ നമ്മൾ ഇത്രയും നാളും എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് കഴിച്ച് കഴിയുമ്പോൾ ഒരു മധുരം കഴിക്കുന്ന പതിവൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഹാബിറ്റ് അവിടെ കിടക്കുന്നതുകൊണ്ട് ഇത് കഴിച്ച് കഴിയുമ്പോൾ വയറ് നിറഞ്ഞില്ല എന്നൊരു തോന്നും, ഒരു മധുരം കഴിക്കാനുള്ള ഒരു ക്രേവിംഗ് ഒക്കെ വരും. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിലൊരു ഡേറ്റ്സ് ആൻഡ് ലെമൺ പിക്കിൾ ഇരിപ്പുണ്ട്, അതിന് ചെറിയൊരു മധുരമുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് വായിൽ വയ്ക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കരമായിട്ട് അച്ചാറ് മെയിനായിട്ട് എടുത്ത് അച്ചാറ് ഫുൾ എടുത്ത് കഴിക്കത്തൊന്നുമില്ല, ഒന്ന് തൊട്ട് നോക്കും. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ എടുത്ത് കഴിക്കുക. അതൊരു 100 ഗ്രാം വരെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഒരു കൈയുടെ പിടിയുടെ അത്രയും ഉണക്കമുന്തിരി വേണമെങ്കിൽ നമുക്ക് കഴിക്കും. അപ്പോൾ ശരി, ഞാൻ എൻ്റെ ലഞ്ച് കഴിക്കട്ടെ. സോ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഡിന്നർ. ഒരു ബുൾസൈ, കുറച്ച് തക്കാളി, കുറച്ച് സാലഡ്, പിന്നെ ഇത് സ്വീറ്റ് കോണാണ്, അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടതാണ്, ഉപ്പും ചേർത്തിട്ട്. ചോ ഉപ്പ് അധികമൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ഒരു പേരിന്. പിന്നെ 2 മൾട്ടിഗ്രെയിൻ ബ്രെഡും കൂടിയാണ് ഇന്ന് എൻ്റെ ഡിന്നറിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ഇതൊരു 350 കാലറീസിൽ താഴെയുള്ളൂ. ഇതിൽ ഏറ്റവും മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ബുൾസൈ ആണ്, അതൊരു 150 കാലറീസിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ തന്നെ നമുക്ക് വിശക്കത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡിന്നർ കഴിക്കുന്നതിന് 1.5 മണിക്കൂർ മുമ്പ് തന്നെ വെള്ളം കുടിക്കുന്നത് നിർത്തണം. നമ്മൾ ഡിന്നർ കഴിക്കുന്നതിൻ്റെ കൂടെ വെള്ളം കഴിക്കരുത്. ഡിന്നർ കഴിച്ചതിന് ശേഷം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ വെള്ളം കുടിക്കാവും. ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ശരി, ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കട്ടെ. ഇന്നത്തെ മിനി വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതൊന്ന് പ്രാക്ടിക്കലാക്കി നോക്കുക.